ഇപ്പൊ ധാരാളം മലയാളികൾ വിദേശ രാജ്യങ്ങളിലോട്ട് സെറ്റിൽ ചെയ്യുന്ന സമയമാണ്. വിദേശത്തെത്തി പ്രതിസന്ധിയിൽപ്പെടുന്ന മലയാളികളുടെ എണ്ണത്തിലും വലിയ വർദ്ധനവാണ് ഓരോ സംഭവങ്ങളിലൂടെ വന്നുകൊണ്ടിരിക്കുന്നത്. എല്ലാവരും മസ്റ്റായും പാലിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഓരോ രാജ്യത്തിനും അവരുടേതായ കൾച്ചറുണ്ട്. നമ്മുടെ കൾച്ചർ നമുക്ക് വളരെ വാല്യുബിൾ ആയിട്ടുള്ളതാണ്, അത് ഇന്നും നല്ലതാണ്, നമ്മളത് യൂസ്ഡ് ആണ്. അതുകൊണ്ട് തന്നെ ആ ഒരു കൾച്ചർ മറ്റു രാജ്യങ്ങളിൽ ചെന്നാൽ ഫോളോ ചെയ്യാനായി ശ്രമിക്കരുത്. ഓരോ രാജ്യങ്ങൾക്കും അവരുടേതായ കൃത്യമായ റൂൾസും റെഗുലേഷൻസും ഉണ്ട്. അവരുടെ ജീവിതത്തിന്റെ ഭാഗമായ ചില നിയമങ്ങളുണ്ട്. അതെല്ലാം നമ്മൾ മനസ്സിലാക്കി അത് അക്സെപ്റ്റ് ചെയ്യുകയും വേണം. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഓരോ സ്ഥലവും എങ്ങനെ വൃത്തിയായി സൂക്ഷിക്കുന്നു എന്നുള്ളതാണ്. ഏറ്റവും ഉദാഹരണം ഈ സ്ട്രീറ്റ് തന്നെയാണ്. ഞാനിപ്പോൾ നിൽക്കുന്നത് ഫിൻലൻഡിന്റെ തലസ്ഥാനമായ ഹെൽസിങ്കിയിലാണ്. നൂറുകണക്കിന് യാത്രക്കാർ ഓരോ സമയത്തും പോയിക്കൊണ്ടിരിക്കുന്ന ഒരു പ്രധാന സ്ട്രീറ്റാണിത്. ഈ സ്ട്രീറ്റ് നിങ്ങൾക്ക് കാണാം എത്രത്തോളം ക്ലീൻ ആയിട്ടാണ്, നീറ്റ് ആയിട്ടാണ് അവർ സൂക്ഷിച്ചിരിക്കുന്നതെന്ന്. വളരെ ക്ലീൻ ആയി ഈ പ്രദേശങ്ങളെല്ലാം മെയിൻറ്റെയിൻ ചെയ്യുന്നു. എന്തെങ്കിലും ഒരു വേസ്റ്റ് ആരെങ്കിലും ഇട്ടാൽ തന്നെ അതിന് പിന്നാലെ വരുന്നവർ അതെടുത്ത് വേസ്റ്റ് ബിന്നിലിടുന്ന രീതിയാണുള്ളത്. അതേപോലെ എല്ലാ സമയത്തും സ്ട്രീറ്റുകളൊക്കെ മെയിൻറ്റെയിൻ ചെയ്യുന്നതിൽ വലിയ പ്രാധാന്യമാണ് വികസിത രാജ്യങ്ങളെല്ലാം നൽകുന്നത്. അത് തന്നെയാണ് നമ്മളും ഫോളോ ചെയ്യേണ്ടത്. ഒരു ജോലി കിട്ടി വരുമ്പോൾ ക്യാഷ് ഏൺ ചെയ്യുക എന്നതിലപ്പുറത്തേക്ക് നമ്മൾ അവരുടെ കൾച്ചറുമായി മിംഗിൾ ചെയ്തുകൊണ്ട് ആ രാജ്യത്തിന് എന്തെങ്കിലും കോൺട്രിബ്യൂഷൻ നൽകാൻ കഴിയുമോ എന്നതിനും പ്രാധാന്യം നൽകണം. മറ്റൊരു പ്രധാന കാര്യം ഡ്രസ്സിന്റെ കാര്യത്തിലാണ്. ഇപ്പോൾ വെസ്റ്റേൺ കൺട്രികളിലൊക്കെ സമ്മർ സമയത്ത് അവർ ധരിക്കുന്ന വസ്ത്രങ്ങൾ വളരെ വ്യത്യസ്തമാണ്. വിന്റർ സമയത്ത് വലിയ തണുപ്പ് കൂടിയ സമയമായതുകൊണ്ട് തന്നെ ജാക്കറ്റ് ഉൾപ്പെടെയുള്ള ഡ്രസ്സ് ധരിച്ചാൽ മാത്രമാണ് പുറത്തിറങ്ങാൻ കഴിയുകയുള്ളൂ. എന്നാൽ സമ്മർ സമയത്ത് മാത്രമാണ് ഇഷ്ടമുള്ള വസ്ത്രം ധരിക്കാനായി സാധിക്കും. ഇപ്പൊ നമ്മൾ അവിടെ നിന്ന് വരുമ്പോൾ ഇപ്പൊ അവരെയൊക്കെ കാണുമ്പോഴേക്കും അവരെ തുറച്ചു നോക്കുക, അതുപോലെ തന്നെ കമന്റ് പറയുക, ആ കാര്യങ്ങളൊക്കെ തീർച്ചയായിട്ടും ഒഴിവാക്കേണ്ടതാണ്. അതൊക്കെ അൺകൾച്ചേർഡ് ആണെന്ന് മാത്രമല്ല ആ രാജ്യത്തെ ജനങ്ങൾക്കൊട്ടും ഇഷ്ടമല്ലാത്ത കാര്യവുമാണത്. വെയിലുള്ള സമയത്ത് അവർ പരമാവധി വെയിൽ കൊള്ളാനായി ശ്രമിക്കും. കാരണം വിന്റർ സമയത്ത് ഇവിടെ അധികം വെയിലൊന്നും കിട്ടാത്തത് കൊണ്ട് തന്നെ അവർക്ക് വിറ്റാമിൻ ഡിയുടെ ഒക്കെ കുറവുണ്ടാകും. അത് പരിഹരിക്കുന്നതിന് വേണ്ടിയാണ് പലരും വെയിലത്തും കടൽ തീരത്തൊക്കെ വന്ന് കിടക്കുക. ഈ ഫിൻലൻഡിന്റെ കാര്യത്തിലാണെങ്കിൽ വിന്റർ സമയത്ത് നമുക്ക് സൂര്യനെ കാണാനേ സാധിക്കില്ല. എന്നാൽ ഇപ്പോൾ സമ്മർ സമയത്താണെങ്കിൽ സൂര്യൻ അസ്തമിക്കുന്നുമില്ല. 24 മണിക്കൂറും സൂര്യപ്രകാശമുള്ള രാജ്യമാണ് ഫിൻലൻഡ്. ഇതേപോലെ ഓരോ രാജ്യങ്ങളിലെയും കാലാവസ്ഥയും വെതറും വ്യത്യസ്തമായതുകൊണ്ട് തന്നെ ആ രാജ്യങ്ങളിൽ അവർ ഉപയോഗിക്കുന്ന വസ്ത്രത്തിലും നിയമങ്ങളിലുമെല്ലാം വലിയ വ്യത്യാസവുമുണ്ട്. നമ്മുടെ നാട്ടിലൊന്നും യൂസ്ഡ് അല്ലാത്തൊരു കാര്യമാണ്. ഇപ്പൊ നമ്മൾ എവിടെ ചെന്ന് കഴിഞ്ഞാലും അവിടെ കൃത്യമായി ക്യൂ വലിക്കുക. ആദ്യം അവിടെ വന്നത് ആരാണോ അവർക്ക് പ്രാധാന്യം നൽകുക. എന്തെങ്കിലും ചെറിയ കാര്യങ്ങൾക്ക് പോലും സോറി പറയുന്ന രീതിയാണ് യൂറോപ്യൻ രാജ്യങ്ങളിലെല്ലാം ഉള്ളത്. അവർ തെറ്റ് ചെയ്തിട്ടായിരിക്കില്ല എങ്കിലും മറ്റുള്ളവരോട് സോറി പറയുന്നതിന് യാതൊരു മടിയും കാണിക്കില്ല. ഇപ്പൊ നമ്മളുടെ കാര്യത്തിലാണെങ്കിൽ ഞാനൊരു തെറ്റും ചെയ്തില്ലല്ലോ, പിന്നെ എന്തിനാണ് സോറി പറയുന്നത്, ആ ഒരു രീതിയാണ് നമ്മൾ പലപ്പോഴും പിന്തുടരാറുള്ളത്. മറ്റുള്ളവരെ റെസ്പെക്ട് ചെയ്യാത്ത ഒരു നേച്ചറാണ് പലപ്പോഴും കേരളത്തിൽ നിന്ന് വരുന്നവർ ചെയ്യാറുള്ളത് എന്നുള്ളത് ദുഃഖകരമായ കാര്യവുമാണ്. മറ്റൊരു ഇമ്പോർട്ടന്റ് കാര്യമാണ് നമ്മൾ എന്ത് കാര്യം ആവശ്യപ്പെട്ടാലും ഇപ്പൊ ഒരു സാധനം വാങ്ങുകയാണ് അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കാര്യം നമ്മൾ ആവശ്യപ്പെടുകയാണ് ആ സമയത്തൊക്കെ പ്ലീസ് മസ്റ്റായും ചേർക്കണം എന്നുള്ളത്. പ്ലീസ് ചേർക്കാതെ സംസാരിക്കുന്നത് വലിയ റൂഡായിട്ടാണ് കണക്കാക്കുക. യൂറോപ്യൻ രാജ്യങ്ങൾ ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിലോട്ട് വരുന്നവർ തീർച്ചയായിട്ടും വരുന്നതിന് മുൻപായി അവിടുത്തെ ജീവിത രീതികളും അവരുമായി ഇടപഴകുന്നതിനെ കുറിച്ചുള്ള കുറെ കാര്യങ്ങളും പഠിച്ചതിന് ശേഷം മാത്രം വരിക. മറ്റൊരു പ്രധാന കാര്യമാണ് ഹൗസിനോട് വളരെ റൂഡായിട്ട് സംസാരിക്കുക. പബ്ലിക് പ്ലേസുകളിലൊക്കെ അവരോട് ഷൗട്ട് ചെയ്യുക, അതല്ലെങ്കിൽ കുട്ടികളെ തല്ലുക, അതൊക്കെ ഒരു വലിയ ഒഫൻസ് ആയിട്ടാണ് ഈ രാജ്യങ്ങളിലൊക്കെ കണക്കാക്കുക. ഒരു കാരണവശാലും മറ്റുള്ളവരെ ഒരു രീതിയിലും ഫിസിക്കൽ അബ്യൂസ് എന്നുള്ളത് ക്രിമിനൽ കുറ്റമാണ്. വാക്കുകൾ കൊണ്ട് പോലും മറ്റുള്ളവരോട് ഒരു രീതിയിലും റൂഡായിട്ട് വളരെ മോശമായി പെരുമാറുന്ന ഒരു രീതി ഈ രാജ്യങ്ങളിൽ എങ്ങുമില്ല. പൊളൈറ്റ് ആയിട്ടുള്ള ഒരു സിസ്റ്റമാണ് ഇവിടെ പിന്തുടരുന്നത്. എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അത് പറയുക, അത് പൊളൈറ്റായിട്ട് സംസാരിക്കുക എന്നതിനപ്പുറത്തേക്ക് ഒരു രീതിയിലും അവരെ ഫിസിക്കലായി അബ്യൂസ് ചെയ്യുകയോ വാക്കുകൾ കൊണ്ട് പോലും അബ്യൂസ് ചെയ്യുകയോ ചെയ്യാൻ ഇവിടുത്തെ നിയമങ്ങളൊന്നും അനുവദിക്കുന്നില്ല. കുട്ടികളുടെ സേഫ്റ്റിക്ക് വലിയ പ്രാധാന്യമാണ് വികസിത രാജ്യങ്ങളെല്ലാം നൽകുന്നത്. ഹാപ്പിനെസ് ഇൻഡെക്സിൽ ഒന്നാമതുള്ള രാജ്യമാണ് ഫിൻലൻഡ്. കുട്ടികൾക്ക് വലിയ പ്രാധാന്യമാണ് നൽകുന്നത്. അവരെ ഇൻഡിപെൻഡന്റ് ആയി വളർത്തുന്നതിന് വേണ്ടി, അവരുടെ ചോയ്സ് പരിഗണിക്കുന്നതിന് വേണ്ടി, അവർ സംസാരിക്കുന്നത് ലിസൺ ചെയ്യുന്നതിന് വേണ്ടിയെല്ലാം വലിയ പ്രാധാന്യമാണ് അവരുടെ പേരൻസ് നൽകുന്നത്. ചെറുപ്രായത്തിൽ തന്നെ അവരെ കൃത്യമായി ട്രെയിൻ ചെയ്യുന്നുള്ളതുകൊണ്ട് തന്നെ ടീനേജേഴ്സും യങ്സ്റ്റേഴ്സും ഒക്കെ ആയി കഴിയുമ്പോഴേക്കും അവർ ആ ഒരു കൾച്ചർ തന്നെ ഫോളോ ചെയ്യുന്നു. വളരെ റെസ്പെക്ട്ഫുൾ ആയിട്ടുള്ള ഒരു യൂത്ത് ആണ് നമുക്ക് ഈ രാജ്യത്ത് കാണാനായി സാധിക്കുക. ഞാൻ കുറെ ദിവസങ്ങളായി ഇപ്പോൾ ഫിൻലൻഡിലുണ്ട്. ഒരു തവണ പോലും ഞാനിവിടെ ഒരു ബഗേഴ്സിനെ കണ്ടില്ല. ആരും ക്യാഷ് ചോദിച്ച് നമ്മുടെ അടുത്ത് വന്നില്ല. ഡ്രഗ് കഴിച്ച് റോഡിലൂടെ നടക്കുന്ന ഒരാളെ പോലും കണ്ടില്ല. വൈകുന്നേരം 9 മണി കഴിഞ്ഞാൽ ഇവിടെ യാതൊരു മദ്യവും വിൽക്കാൻ നിയമം അനുവദിക്കുന്നില്ല. അതിനു മുൻപായി തന്നെ ആവശ്യമുള്ളവർ വാങ്ങി അവരുടെ വീട്ടിലോട്ട് പോകും. മറ്റുള്ളവരെ റെസ്പെക്ട് ചെയ്യുന്നതിന് വലിയ പ്രാധാന്യമാണ് നൽകുന്നത്. ഇപ്പൊ നമ്മൾ ആരോടെങ്കിലും എന്തെങ്കിലും ഒരു ഹെൽപ്പ് ചോദിക്കുകയാണെങ്കിൽ അവർ നമ്മളുടെ ഒരു ഫാമിലി മെമ്പറെ പോലെ തന്നെ നമുക്ക് ആവശ്യമായ എല്ലാ ഹെൽപ്പും സപ്പോർട്ടും നൽകുന്ന രീതിയാണുള്ളത്. ഏത് സ്ത്രീക്കും മിഡ് നൈറ്റിലും ഒറ്റയ്ക്ക് ഏത് വനത്തിലൂടെയും നടക്കാൻ പറ്റുന്ന ആ ഒരു ഫ്രീഡവും സെക്യൂരിറ്റിയും നൽകുന്ന രാജ്യങ്ങളാണ് ഇവിടെ എല്ലാം ഉള്ളത്. ചെറുപ്രായം മുതലേ കുട്ടികളെ ആ ഒരു ഇൻഡിപെൻഡന്റ് ആയി വളർത്തുന്ന രീതി ഉള്ളത് കൊണ്ട് തന്നെയാണ് അവർ എല്ലാ കാര്യങ്ങളും തനിയെ ചെയ്യാനുള്ള ആ ഒരു ടെൻഡൻസി അവർ കാണിക്കുക. ഇപ്പോൾ അവരുടെ വസ്ത്രങ്ങൾ അവർ തന്നെ കഴുകുക, ഭക്ഷണം കഴിച്ചാൽ ആ പാത്രം കഴുകി വയ്ക്കുക, അവരുടേതായ എല്ലാ കാര്യങ്ങളും അവർ തന്നെയാണ് ചെയ്യുക. ഇപ്പൊ കേരളത്തിൽ 20-30 വയസ്സായവരെ പോലും പേരൻസ് ആണ് സംരക്ഷിക്കുന്നത്. അവരാണ്
ആണ് എപ്പോഴും അവർക്ക് ഗൈഡൻസ് നൽകിക്കൊണ്ടിരിക്കുന്നത്. ആ ഒരു സിസ്റ്റത്തിൽ നിന്നും ഇതുപോലുള്ള രാജ്യങ്ങളിലോട്ട് വരുമ്പോൾ വലിയ ബുദ്ധിമുട്ടുകളാണ് കുട്ടികൾക്ക് നേരിടേണ്ടി വരിക. കാരണം അത്രയും പ്രായമായിട്ടും അവർക്ക് തനിയെ ജീവിക്കാനുള്ള ആ ഒരു വലിയ ബുദ്ധിമുട്ട്. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ കാനഡയിലും മറ്റ് യൂറോപ്യൻ രാജ്യങ്ങളിലൊക്കെ വരുന്നവർ ആദ്യഘട്ടങ്ങളിൽ വലിയ ബുദ്ധിമുട്ടുകൾ നേരിടുന്നത്. കുക്ക് ചെയ്യാനോ സ്വന്തം കാര്യങ്ങൾ നോക്കാനോ അവർക്ക് കഴിയില്ല. പാർട്ട് ടൈമായി ജോലി ചെയ്യാനുള്ള ബുദ്ധിമുട്ട്. ഇപ്പൊ ഇത്രയും വർഷങ്ങളായി ഞാൻ ഓരോ വീഡിയോകൾ ഇടുമ്പോഴും പലപ്പോഴും പേരൻസ് ആണ് നാട്ടിൽ നിന്ന് ചോദിക്കുക, ഇവിടെ എത്തിയിട്ടുള്ള 30-32 വയസ്സുള്ള മക്കൾക്ക് ജോലി കണ്ടുപിടിക്കാൻ വേണ്ടി നാട്ടിലിരിക്കുന്ന പേരൻസ് ആണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അത്രയും ഇൻഡിപെൻഡൻസി പോലും ഇല്ലാത്ത ചെറിയൊരു ജനവിഭാഗം ഉണ്ട് എന്ന് എനിക്ക് മനസ്സിലായി. എന്നാൽ ബഹുഭൂരിപക്ഷം മലയാളികളും അങ്ങനെയല്ല, ധാരാളം പേരാണ് വളരെ എഫിഷ്യന്റ് ആയി അവരുടെ കാര്യങ്ങളെല്ലാം ചെയ്യുന്നതെങ്കിൽ ചെറിയൊരു വിഭാഗമാണ് ആ ഒരു പഴയ കൾച്ചർ ഫോളോ ചെയ്യുന്നതും സ്വയം ബുദ്ധിമുട്ടിലാകുന്നതും. നമ്മുടെ നാട്ടിലാണെങ്കിൽ ചെറുപ്പം മുതലേ അവർക്ക് പഠിക്കാനുണ്ട്, അതുകൊണ്ട് വേറെ ഒരു ജോലിയും ചെയ്യേണ്ട, ആ ഒരു രീതിയിലാണ് അവിടെ കുട്ടികളെ വളർത്തിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ നാട്ടിലേക്കാണെങ്കിൽ പലപ്പോഴും വാഹനം ഓടിക്കാൻ പോലും ഡ്രൈവറെ വെക്കുന്ന രീതിയാണുള്ളത് ഡെവലപ്ഡ് രാജ്യങ്ങളിലെല്ലാം. പ്രധാനമന്ത്രി ആണെങ്കിലും അവരുടെ വാഹനം അവർ തനിയെ ഓടിക്കുന്ന രീതിയാണുള്ളത്. യു കെ ഉൾപ്പെടെയുള്ള രാജ്യങ്ങളിലെ പ്രധാനമന്ത്രി പോലും യാത്ര ചെയ്യുന്നത് പബ്ലിക് ട്രാൻസ്പോർട്ടുകളിലാണ്, അതല്ലെങ്കിൽ സൈക്കിളിലാണ്. മിഡിൽ ഈസ്റ്റ് രാജ്യങ്ങളിലൊക്കെ ആണെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് നാട്ടിൽ നിന്ന് ജോലിക്കാരെ കൊണ്ടുവരാം, അവർക്ക് എന്തെങ്കിലും ക്യാഷ് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിലെ ജോലിയെല്ലാം ചെയ്യും. ഇവിടെ ഏതെങ്കിലും ഏജൻസികളെ ഏൽപ്പിക്കാം, അവർ ഒന്നോ രണ്ടോ മണിക്കൂർ വന്ന് ജോലി ചെയ്യും. അത് പലപ്പോഴും പല സ്റ്റാഫായിരിക്കും വരിക, അതിന് ഹൈ പേയ്മെന്റ് നൽകണം. സാധാരണ ജോലി ചെയ്യുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് കിട്ടുന്ന സാലറിയേക്കാൾ കൂടുതൽ നൽകേണ്ടി വരും ഇത്തരം ജോലിക്കാരെയൊക്കെ അപ്പോയിന്റ് ചെയ്യണമെങ്കിൽ. ഇത്തരം രാജ്യങ്ങളിലൊക്കെ വന്നതിന് ശേഷം വലിയ ബുദ്ധിമുട്ടുകൾ നേരിട്ട് വീടുകളിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കി, നാട്ടിലായിരുന്നപ്പോൾ ഒത്തിരി സൗകര്യങ്ങൾ ഉണ്ടായിരുന്നു, അതെല്ലാം ഉപേക്ഷിച്ചാണ് വന്നത്. ഇത്തരം കാര്യങ്ങളൊക്കെ പറയുന്ന ധാരാളം പേരുണ്ട്. പ്രത്യേകിച്ചും മലയാളികളുടെ സാന്നിധ്യമൊക്കെ വർദ്ധിച്ചു വന്ന ഈ സാഹചര്യത്തിൽ മറ്റൊരു പ്രധാന കാര്യമാണ് നാട്ടിൽ നിന്ന് വന്നു കഴിഞ്ഞാൽ ഇപ്പൊ ഇവിടെ ചെറിയ ജോലിയാണ് ചെയ്യുന്നത്, നാട്ടിൽ വലിയ ജോലി ചെയ്തുകൊണ്ടിരുന്നതാണ്, ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ കെയർ ഹോമിൽ ജോലി ചെയ്യണം തുടങ്ങിയ കാര്യങ്ങളൊക്കെ. ഇവിടെ എല്ലാ ജോലികൾക്കും റെസ്പെക്ട് ഉണ്ട്. എത്ര ഹൈ പൊസിഷനുള്ളവരാണെങ്കിലും എന്ത് ചെറിയ ജോലിയും ചെയ്യാൻ അവർക്ക് യാതൊരു മടിയുമില്ല. വലിയ ജോലി എന്നോ ചെറിയ ജോലി എന്നോ ഒന്നുമില്ല, നമുക്ക് ഇഷ്ടമുള്ള ഏത് ജോലിയും ചെയ്യാനുള്ള ആ ഒരു സന്നദ്ധതയാണ് ഇവിടുത്തെ ജനങ്ങളെല്ലാം സ്വീകരിക്കാറുള്ളത്. എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ നാട്ടിൽ എം കോമും ബി എഡും പി എച്ച് ഡിയും കഴിഞ്ഞിട്ടാണ് യു കെയിൽ വന്നത്. അതിനുശേഷം നേഴ്സായിട്ടാണ് ജോലി ചെയ്യുക, സീനിയർ ലെക്ചറായിട്ടാണ് ഞാൻ നാട്ടിൽ ജോലി ചെയ്തത്. അതിനുശേഷം യു കെയിൽ വന്നതിന് ശേഷം നേഴ്സായി ജോലി ചെയ്യുന്നു. എന്നെ സംബന്ധിച്ചിടത്തോളം വളരെ ഹാപ്പിയാണ് ഞാനിപ്പോൾ നേഴ്സായി ജോലി ചെയ്യുന്നത്. അതുപോലെ കേരളത്തിലെ ഗവൺമെന്റ് ജോലി ഉപേക്ഷിച്ച് ധാരാളം പേര് യു കെ ഉൾപ്പെടെയുള്ള രാജ്യങ്ങളിൽ വന്നിട്ടുണ്ട്. കേരളത്തിലെ ഗവൺമെന്റ് ജോലി എന്ന് പറഞ്ഞാൽ നമ്മൾ തിങ്കൾ മുതൽ വെള്ളി വരെ പോയി അവിടെ രാവിലെ മുതൽ വൈകുന്നേരം വരെ ജീവിതകാലം മുഴുവൻ ജോലി ചെയ്യുന്ന ആ രീതിയാണ്. ഇപ്പൊ യങ് ജനറേഷനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഗവൺമെന്റ് ജോലിയോടൊന്നും യാതൊരു താല്പര്യവുമില്ല. അവരെ സംബന്ധിച്ചിടത്തോളം ആഴ്ചയിൽ 2-3 ദിവസം ജോലി ചെയ്യുക, കുറെ വർഷങ്ങൾ ജോലി ചെയ്ത് ആ ജോലി നിർത്തിയിട്ട് അവർ എൻജോയ് ചെയ്യുക, ആ ഒരു രീതിയിലോട്ടാണ് വികസിത രാജ്യങ്ങളിലൊക്കെ വരുന്നവർ. അതല്ലെങ്കിൽ തന്നെ ക്രിയേറ്റീവായിട്ടുള്ള ബിസിനസ് തുടങ്ങുക, സ്റ്റാർട്ടപ്പ് കമ്പനികൾ തുടങ്ങുക, ഇക്കാര്യങ്ങൾക്കൊക്കെയാണ് യങ് ജനറേഷൻ പ്രാധാന്യം നൽകുക. മുൻപുണ്ടായിരുന്ന തലമുറയെ സംബന്ധിച്ചിടത്തോളം ഈസി ആയിട്ട് കിട്ടുന്നൊരു ജോലി, മാസം കൃത്യമായ ഒരു സാലറി കിട്ടുക, അത്തരം ഒരു സാധ്യതയായിരുന്നു ഗവൺമെന്റ് ജോലികളൊക്കെ നൽകിയിരുന്നതെങ്കിൽ. അതിൽ നിന്നെല്ലാം മാറി ചിന്തിക്കാനായിട്ട് ന്യൂ ജനറേഷൻ തയ്യാറായതിന് ഉദാഹരണമാണ് ഇന്ന് കേരളത്തിൽ നിന്ന് വ്യാപകമായി യങ് ജനറേഷൻ മറ്റ് രാജ്യങ്ങളിലോട്ട് മൂവ് ചെയ്യുന്നതും സ്ഥിരമായി സെറ്റിൽ ചെയ്യുന്നതും തിരികെ പോകാൻ അവർ ആഗ്രഹിക്കാത്തതും. വിദേശ രാജ്യങ്ങളിലെ ഇപ്പൊ മൈഗ്രേഷനൊക്കെ വെട്ടിക്കുറയ്ക്കുന്നതിന് ഒരു ഘടകമായി മാറിയത് ഇതുപോലുള്ള ഒരു കൾച്ചറൽ ഷോക്കിന്റെ ഭാഗമായിട്ടാണ്. യൂറോപ്യൻ രാജ്യങ്ങളിലോട്ട് എത്തിയവർ ഇവിടുത്തെ നിയമങ്ങളൊന്നും ഫോളോ ചെയ്യാതെ ഇവിടുത്തെ കൾച്ചറുമായി അഡാപ്റ്റ് ചെയ്യാൻ കഴിയാത്ത സാഹചര്യത്തിലാണ് മൈഗ്രേഷൻ പൂർണ്ണമായും വെട്ടിക്കുറയ്ക്കാനുള്ള തീരുമാനം പല ഗവൺമെന്റും സ്വീകരിച്ചത്. നിങ്ങളൊരു പുതിയ രാജ്യത്തേക്ക് വരികയാണ്, അവിടെ സെറ്റിൽ ചെയ്യാൻ ആഗ്രഹമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും റിസർച്ച് ചെയ്യുക, നന്നായി പഠിച്ചതിന് ശേഷം മാത്രം വരിക. നമ്മുടെ നാട്ടിലെ കൾച്ചർ അതേപോലെ കൊണ്ടുവന്ന് ഫോളോ ചെയ്യാനുള്ള ഒരു രാജ്യമല്ല വെസ്റ്റേൺ കൺട്രീസ്. ഇവിടെ മതങ്ങളുണ്ട്, നിങ്ങൾക്ക് ഇഷ്ടമുള്ള മതങ്ങളിൽ നിങ്ങൾക്ക് വിശ്വസിക്കാം. അതേസമയം തന്നെ എല്ലായിടത്തും നോയിസ് ഫ്രീ ആയിട്ടാണ് ഈ രാജ്യങ്ങളൊക്കെ സംരക്ഷിച്ചിരിക്കുന്നത്. ഒരു മത സ്ഥാപനങ്ങൾക്കും ഉച്ചത്തിൽ അനൗൺസ് ചെയ്യാനായിട്ട് ഈ രാജ്യങ്ങളൊന്നും അനുവദിക്കുന്നില്ല. നിങ്ങൾക്ക് പ്രാർത്ഥിക്കണമെങ്കിൽ പ്രാർത്ഥിക്കുക, ബൈക്ക് വെച്ച് ഉറക്കെ അനൗൺസ് ചെയ്യാനുള്ള നിയമങ്ങളൊന്നുമില്ല. രാത്രി 10 മണി മുതൽ രാവിലെ 7 മണി വരെ ഒരു തരത്തിലുള്ള നോയിസിനും പെർമിഷൻ ഇല്ല. ഇത്തരം ധാരാളം കാര്യങ്ങളാണ് പറയാനുള്ളത്, അതെല്ലാം ഒരു ചെറിയ വീഡിയോയിൽ ഉൾപ്പെടുത്താനായി സാധിക്കില്ല. യൂറോപ്യൻ രാജ്യങ്ങളിലെ സാധാരണ ജീവിതം പരിചയപ്പെടുത്തുന്ന മറ്റൊരു പുതിയ വീഡിയോയുമായി താമസിയാതെ തന്നെ വീണ്ടും കാണാം.